നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം ഉണ്ടാകണം, അവർ നല്ലതുപോലെ പഠിച്ച് നല്ലൊരു ജോലി ലഭിക്കണം, ഇതെല്ലാം എല്ലാ മാതാപിതാക്കളുടെയും ആഗ്രഹമാണ്. നമ്മുടെ മക്കൾ നല്ല രീതിയിൽ പഠിക്കാൻ ഏതു രീതിയിലുള്ള വഴിപാടുകൾ, പൂജകൾ, നമ്മുടെ വീട്ടിൽ ചെയ്യേണ്ട ചില മാറ്റങ്ങൾ, ഇതെല്ലാമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാവരും മുഴുവനെ കാണുക. കാരണം നിങ്ങളുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിൽ അല്ലെങ്കിൽ പഠനത്തിൽ ഉന്നത ഉയർച്ച ഉണ്ടാകാൻ ഇത് എല്ലാവർക്കും പ്രയോജനപ്പെടുന്നതാണ്. ഈ ചാനൽ ഇപ്പോഴാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പൊതുവായി ഒരു വീട്ടിൽ അവരുടെ മക്കൾ നന്നായി പഠിക്കണമെങ്കിൽ ആ വീട്ടിലെ വാസ്തു മുറപ്രകാരവും അവർ പഠിക്കുന്ന സ്ഥലവും നമ്മൾ നല്ല രീതിയിൽ നോക്കേണ്ടതാണ്. ജാതക അടിസ്ഥാനത്തിൽ അവർക്ക് ലഗ്നാധിപതി എങ്ങനെയുണ്ടെന്നും നമ്മൾ നോക്കേണ്ടതാണ്. എന്നാൽ എല്ലാവർക്കും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചിലപ്പോൾ നോക്കാൻ സാധിച്ചെന്ന് വരില്ല. എന്നാൽ നമ്മുടെ വീട്ടിൽ ചില മാറ്റങ്ങൾ ചെയ്യുമ്പോൾ തീർച്ചയായും നമ്മുടെ മക്കൾക്ക് പഠനത്തിൽ പൂർണ്ണ ശ്രദ്ധയും അവർ ചെയ്യുന്ന കാര്യത്തിലെല്ലാം ഉന്നത വിജയവും ഉണ്ടാകുന്നതാണ്. മാത്രമല്ല പഠനത്തിൽ ഒന്നാമതായി വരുന്നതുമാണ്. അതിനുവേണ്ടി എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഒന്നാമതായി മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം, നിങ്ങളുടെ മക്കളെ ബ്രഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേൽപ്പിച്ച് പഠിക്കുന്ന ശീലം നമ്മൾ വളർത്തിയെടുക്കുക എന്നതാണ്. ബ്രഹ്മ മുഹൂർത്ത സമയം എന്നത് അതിരാവിലെ 4:30 മുതൽ 5:30 വരെയാണുള്ളത്. പൊതുവായി വലിയ ക്ലാസ്സിൽ പഠിക്കുന്നവർ, അതായത് 10 മുതൽ +2 വരെ പഠിക്കുന്ന കുട്ടികൾ, അതിരാവിലെ 5 മണിക്ക് എഴുന്നേറ്റ് പഠിക്കുന്ന ശീലം ഉണ്ടാകും. കാരണം അവർക്ക് ധാരാളം പഠിക്കാനും ഉണ്ടാകും, സിലബസും കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ അവർ അതിരാവിലെ ആ സമയത്ത് ഉണർന്ന് പഠിക്കുന്നതാണ്. മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ മക്കൾ ഒരു 6-ാം ക്ലാസ് മുതലെങ്കിലും ബ്രഹ്മ മുഹൂർത്തത്തിൽ ഉണർന്ന് പഠിക്കുന്ന ശീലം നമ്മൾ വളർത്തിയെടുക്കേണ്ടതാണ്. ഇനി അതിരാവിലെ തന്നെ 4:30 കുട്ടികൾക്ക് എഴുന്നേക്കാൻ സാധിച്ചില്ലെങ്കിലും ഒരു 5 മണിക്കെങ്കിലും ഉണർന്ന് ഒരു വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ച് പഠിക്കുമ്പോൾ അവർ പഠിക്കുന്ന കാര്യങ്ങൾ അതുപോലെ തന്നെ അവരുടെ മനസ്സിൽ പതിയും എന്നത് സത്യമാണ്. ഇത് നിങ്ങൾ പരീക്ഷിച്ചു നോക്കുക. തീർച്ചയായും അവരുടെ പഠനത്തിൽ നല്ല രീതിയിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. അടുത്തതായി എപ്പോഴും ആഴ്ചയിൽ 1 തവണ മഞ്ഞൾ ഗണപതിയെ ഉണ്ടാക്കി പ്രാർത്ഥിക്കാൻ നമ്മുടെ മക്കളെ ശീലിപ്പിക്കുക. ഗണപതിയെ ഉണ്ടാക്കുമ്പോൾ മഞ്ഞളിൽ കുറച്ച് കുങ്കുമം കൂടി ചേർത്ത് ഗണപതിയെ ഉണ്ടാക്കി പ്രാർത്ഥിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അതായത് പരീക്ഷയ്ക്ക് പോകുന്നതിന് മുൻപ് രാവിലെ കുളിച്ച് മഞ്ഞൾ ഗണപതിയെ പിടിച്ച് ഭഗവാന് മുന്നിൽ ഒരു വിളക്ക് കൊളുത്തി പൂക്കൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഇങ്ങനെ ഗണപതി ഭഗവാനെ പ്രാർത്ഥിച്ച് പൂജ ചെയ്തതിന് ശേഷം പരീക്ഷ എഴുതിയാൽ നിങ്ങളുടെ ഓർമ്മശക്തി തീർച്ചയായും വർദ്ധിക്കുന്നതാണ്. പരീക്ഷയ്ക്ക് മാത്രമല്ല, ആഴ്ചയിൽ 1 തവണയെങ്കിലും പഠിക്കുന്നതിന് മുൻപായി ഈ രീതിയിൽ ചെയ്യേണ്ടതാണ്. അങ്ങനെ ചെയ്യുന്നതിലൂടെ അലസതയും മടിയും മാറി നല്ല ഊർജ്ജസ്വലതയോടെ പഠിക്കാൻ മക്കൾക്ക് സാധിക്കുകയും പഠിക്കുന്ന കാര്യങ്ങൾ ഓർമ്മയിൽ നിലനിൽക്കുകയും ചെയ്യുന്നതാണ്. ഇനി അടുത്തതായി നമ്മുടെ മക്കൾ പഠിക്കുന്ന മുറി അല്ലെങ്കിൽ അവരുടെ സ്റ്റഡി റൂം വളരെ പ്രധാനപ്പെട്ടതാണ്. വാസ്തുപ്രകാരം നമ്മുടെ വീടിൻ്റെ സ്ഥാനം എങ്ങനെയുണ്ടെന്നും നമ്മൾ നോക്കേണ്ടതാണ്. അതായത് നമ്മുടെ മക്കൾ എവിടെയിരുന്ന് അല്ലെങ്കിൽ മുറിയുടെ ഏതു ഭാഗത്തിരുന്ന് പഠിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന് നോക്കേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങളുടെ വീടിൻ്റെ വടക്ക് കിഴക്ക് മൂല ഏത് ഭാഗത്തെന്ന് നോക്കുക. അതായത് നോർത്ത് ഈസ്റ്റ് ഡയറക്ഷൻ. വടക്ക് കിഴക്ക് മൂലയിൽ കുട്ടികളിരുന്ന് പഠിക്കുമ്പോൾ, അതായത് അവർ എന്താവണമെന്ന് ആഗ്രഹിച്ചാണ് പഠിക്കുന്നത്, അതുപോലെ തന്നെ ആയിത്തീരുന്നതാണ്. അതിനുവേണ്ടി മാതാപിതാക്കൾ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മുടെ മക്കളുടെ ആഗ്രഹം എന്താണോ, അവർക്ക് ആരായിത്തീരണം എന്നാണ് ആഗ്രഹമുള്ളത്, അതിൻ്റെ ഒരു പോസ്റ്റർ ഈ ഭാഗത്ത് ഒട്ടിക്കുന്നത് നല്ലതാണ്. അതിനുശേഷം അവിടെ ഇരുന്ന് പഠിക്കാൻ പറയുക. വടക്ക് കിഴക്ക് മൂലയിൽ കിഴക്ക് നോക്കിയിരുന്ന് പഠിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അതായത് നോർത്ത് ഈസ്റ്റ് ഡയറക്ഷനിൽ ഈസ്റ്റ് ഫേസിൽ അവരുടെ പഠനമുറി അല്ലെങ്കിൽ സ്റ്റഡി റൂം മാറ്റുക. തീർച്ചയായും ഇതിലൂടെ അവരുടെ പഠനം, വിദ്യാഭ്യാസം പടിപടിയായി ഉയരുന്നത് നിങ്ങൾക്ക് വ്യക്തമായി കാണാൻ സാധിക്കുന്നതാണ്. അടുത്തതായി ഞായറാഴ്ച ദിവസം ആദിത്യ ഹൃദയ സ്തോത്രം പഠിക്കുന്ന കുട്ടികൾ ചൊല്ലുന്നത് നല്ലതാണ്. ഇനി വായിക്കാൻ സാധിക്കാത്തവർ അത് ശ്രദ്ധയോടുകൂടി കേൾക്കുന്നതും പുണ്യമാണ്. ഇതിലൂടെ അവരുടെ പഠനം നല്ല രീതിയിൽ ഉയർച്ചയിലെത്തുന്നതാണ്.
അടുത്തതായി നിങ്ങളുടെ വീട്ടിൽ ഹയഗ്രീവ ഭഗവാന്റെ ഫോട്ടോയോ വിഗ്രഹമോ ഉണ്ടെങ്കിൽ അതിലേലക്കാ മാല ചാർത്തുന്നത് ഉത്തമമാണ്. ഏലക്കാ മാല പഠിക്കുന്ന കുട്ടികളെ കൊണ്ട് തന്നെ കോർത്ത് ഭഗവാന്റെ ഫോട്ടോയിലോ അല്ലെങ്കിൽ വിഗ്രഹത്തിനോ ചാർത്തുന്നതാണ് അത്യുത്തമം. 9 ഏലക്ക ഉപയോഗിച്ചാണ് മാല കോർക്കേണ്ടത്. മാല കോർത്തതിന് ശേഷം നിങ്ങളുടെ അടുത്ത് ഹയഗ്രീവ ക്ഷേത്രമുണ്ടെങ്കിൽ ഈ മാല ക്ഷേത്രത്തിൽ സമർപ്പിക്കുകയോ അല്ലെങ്കിൽ വീട്ടിലെ ഫോട്ടോയിലോ വിഗ്രഹത്തിലോ ചാർത്താവുന്നതുമാണ്. അതിരാവിലെ കുളിച്ച് ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപിൽ വിളക്ക് കൊളുത്തുക. അതിനുശേഷം ഏലക്കാമാല ചാർത്തി നല്ല ഓർമ്മശക്തിയും വിജ്ഞാനവും വർദ്ധിക്കുന്നതിന് വേണ്ടി ഹയഗ്രീവ ഗോപാല മന്ത്രം ജപിക്കുന്നത് അത്യുത്തമമാണ്. സർവവിജ്ഞാനങ്ങളുടെയും അധിപതിയായ വൈഷ്ണവ അവതാരമാണ് ഭഗവാൻ ഹയഗ്രീവൻ. സർവഗുരുക്കന്മാർക്കും ഗുരുസ്ഥാനീയനായ ഹയഗ്രീവമൂർത്തിയുടെ മന്ത്രം നിഷ്ഠയോടുകൂടി 41 തവണ ജപിക്കുന്നതാണ് ഉത്തമം. ഇതിലൂടെ പഠിക്കുന്ന കുട്ടികൾക്ക് പഠനത്തിൽ ഉന്നത ഉയർച്ച ഉണ്ടാകുന്നതാണ്. മാത്രമല്ല തുടർച്ചയായി എല്ലാ ദിവസവും ഈ മന്ത്രം ജപിക്കുന്നതിലൂടെ ഓർമ്മശക്തി വർദ്ധിക്കുന്നതുമാണ്. ഇനി അടുത്തതായി നമ്മുടെ വീട്ടിൽ കുട്ടികളുടെ റൂമാണെങ്കിലും ശരി, അവരുടെ സ്റ്റഡി റൂമാണെങ്കിലും ശരി, നല്ല ഡാർക്ക് കളർ പെയിൻറ് അടിക്കരുത്. അതായത് ഡാർക്ക് ബ്രൗൺ, ഡാർക്ക് ബ്ലൂ, ഡാർക്ക് ഗ്രീൻ ഇങ്ങനെയുള്ള കളറുകൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. അടിക്കടി നമ്മുടെ മക്കൾ ഈ കളറുകൾ കാണുന്നത് ഒഴിവാക്കുക. കാരണം ഇതിലൂടെ അവരിലേക്ക് നെഗറ്റീവ് വൈബ്രേഷൻസ് കൂടുതലായി എത്തിച്ചേരുന്നതാണ്. ഇനി മക്കൾ നല്ല രീതിയിൽ പഠിക്കുന്നില്ല അല്ലെങ്കിൽ പഠനത്തിൽ മടി കാണിക്കുന്നു, അലസത ഇങ്ങനെയുണ്ടെങ്കിൽ വിനായക യന്ത്രം വാങ്ങി നിങ്ങളുടെ പൂജാമുറിയിൽ വെച്ച് പൂജിക്കുന്നത് ഉത്തമമാണ്. ചതുർത്ഥി തിഥി വരുന്ന ദിവസങ്ങളിലും പ്രധാനമായും സങ്കടഹര ചതുർത്ഥി ദിവസവും പൂജ ചെയ്യുന്നത് അതിവിശേഷമാണ്. പൂജ ചെയ്യുമ്പോൾ പഠിക്കുന്ന മക്കളെയും ഉൾപ്പെടുത്തി വേണം പൂജ ചെയ്യേണ്ടത്. തുടർച്ചയായി ഇങ്ങനെ ചെയ്യുന്നതിലൂടെ മക്കളുടെ പഠനത്തിൽ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. ഏതു ക്ലാസ്സിൽ പഠിക്കുന്ന മക്കളാണെങ്കിലും ശരി, അവരുടെ പഠനത്തിൽ നല്ല രീതിയിൽ ഉയർച്ചയുണ്ടാകുന്നതാണ്. നമ്മുടെ വീട്ടിൽ ചെയ്യാൻ സാധിക്കുന്ന ഈ മാറ്റങ്ങളിലൂടെ നമ്മുടെ മക്കൾക്ക് പഠനത്തിൽ നല്ല രീതിയിലുള്ള ഉയർച്ച വന്നു ചേരുന്നതാണ്. മക്കളോടും ഈ കാര്യങ്ങൾ പറഞ്ഞ് അവരോടും ഇതെല്ലാം ചെയ്യാൻ പറയേണ്ടതാണ്. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിലൂടെ നമ്മുടെ മക്കളുടെ മടിയും അലസതയും ഓർമ്മക്കുറവും പഠനത്തിലുള്ള അവരുടെ താല്പര്യക്കുറവും അങ്ങനെ എല്ലാ കാര്യങ്ങളും മാറി പഠിക്കാനുള്ള അവരുടെ ആഗ്രഹം വർദ്ധിക്കുകയും ജീവിതത്തിൽ ഒരു വലിയ ആളായി മാറുന്നതുമാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തെടുക്കാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.